അതെ, കന്യാകുമാരി കാണാൻ വരുന്നവർ മസ്റ്റായിട്ട് കണ്ടിരിക്കേണ്ട ഒരു പ്ലേസാണ് വ്യൂ ടവർ. വ്യൂ ടവർ എന്ന് പറയുമ്പോൾ സൂര്യ ഉദയവും സൂര്യ അസ്തമയവും വളരെ മനോഹരമായിട്ട് നമുക്ക് നിന്ന് കാണാൻ പറ്റുന്ന ഒരു വ്യൂ ടവറാണ്. സോ ഇതിനുള്ളിലേക്ക് പ്രവേശിക്കണമെങ്കിൽ അഡൽറ്റിന് 15 രൂപയാണ്, ചിൽഡ്രൻസ് 5 രൂപയാണ് ടിക്കറ്റ്. ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മുകളിലേക്ക് പ്രവേശിക്കാം. ഏറ്റവും ടോപ്പിൽ കയറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും അടുത്തായിട്ട് സൂര്യനെ കാണുവാനായിട്ട് സാധിക്കും. അതായത് ഞാൻ കയറിയ സമയം ഉച്ചയായിരുന്നു, അതുകൊണ്ട് ഭയങ്കര വെയിലായിരുന്നു. സോ